ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് സെറമായിട്ടാണ്. ഇതും ഞാനൊരു ഡോക്ടറിൻ്റെ ചാനലിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് സൂപ്പർ വർക്കിംഗ് ആണ്. ഇത് ഞാൻ ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായ വീഡിയോ ആണ്. ഞാൻ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രീതിയിൽ നമുക്ക് നിറവും കിട്ടും, അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ പോയിട്ട് അതിൻ്റെ ഒരു പാടുകളെല്ലാം പോയി കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ഒരു 1 വീക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല, അതിന് മുന്നിൽ റിസൾട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണ് വീഡിയോയിലേക്ക് പോകാം. ചെറിയ വീഡിയോ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ കുറച്ച് ബീട്രൂട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. നന്നായിട്ട് കഴുകിയൊക്കെ എടുക്കുക കേട്ടോ. നമ്മൾക്ക് നല്ല മുഖത്തേക്കൊക്കെ പറ്റാനുള്ളതാണല്ലോ, നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഈ ഒരു 2 എണ്ണം അരിഞ്ഞ് വെക്കുന്നത് എനിക്ക് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉണക്കി എടുക്കാനായിട്ടൊക്കെ വേണ്ടിയിട്ടാണ് കുറേ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക കേട്ടോ, ഒരു പകുതിയൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് മുഴുവനായിട്ട് അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് ജ്യൂസ്, ഇതിനാവശ്യത്തിനുള്ള ജ്യൂസ് നമുക്ക് പിഴിഞ്ഞെടുക്കണം. പരിപ്പയോ തുണിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് വെക്കാം, പക്ഷേ ഇതൊക്കെ ഈസിയാണ്. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാൻ പറ്റും. ഇനി ആവശ്യമുള്ളത് അലോവേരയുടെ ജെല്ലാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ 2 എണ്ണം കണ്ട് കോംബോ ഓഫർ വന്നപ്പോഴത്തേന് വാങ്ങിയതാണ്. നല്ലതാണ് കേട്ടോ, ഒത്തിരി റിവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. തേച്ച് നോക്കിയപ്പോഴും നല്ലതാണ്, നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഹസ്ബൻഡൊക്കെ കയ്യിലൊക്കെ തേക്കാറുണ്ട്, അപ്പം നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾ വലിയ സ്പൂൺ എടുക്കുമ്പോൾ 2 സ്പൂൺ നിറച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ജ്യൂസും കൂടെ ഇടുന്നുണ്ട്. ബീട്രൂട്ട് ജ്യൂസ് ഒരു 6 സ്പൂണോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു 3 സ്പൂൺ ഇടുക, വലിയ സ്പൂൺ. അത് കുഞ്ഞു സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, 1 സ്പൂണ്. കുഞ്ഞ് സ്പൂൺ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതായത് ഇബ്യൂൺ 400. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സെറത്തിന് എല്ലാത്തിനും വൈറ്റമിൻ ഇയുടെ കണ്ടൻറ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ വൈറ്റമിൻ ഇയും കൂടെ ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇത് നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഇനി ഈ ഒരു സെറം നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും കയ്യിലും ഒക്കെ നമുക്ക് തേച്ച് വെക്കാം. പിന്നെ നിങ്ങൾ ഈ ഒരു കൈയുടെ കളർ ശ്രദ്ധിച്ചു. അപ്പം നമ്മൾ ഈ ഒരു കളറ് കിട്ടാനായിട്ട് കൂടുതൽ ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു ക്രീമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നൈറ്റ് ക്രീമിൻ്റെ. അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് അത് തേക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടും. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, കണ്ടു നോക്കുക, എന്നിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് രാത്രി കിടക്കാൻ നേരം ഒന്ന് അത് തേച്ചിട്ട് കിടക്കുക. നല്ല കളർ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ചെയ്ത് വെക്കുന്നത് കുറേ ദിവസം മുന്നേ ഒക്കെ ആയിരിക്കും. എന്നിട്ട് അപ്ലോഡ് ചെയ്യാൻ അപ്പം അന്നൊക്കെ ആയിരിക്കും എഡിറ്റ് ചെയ്യുന്നതും വോയിസൊക്കെ കൊടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചിട്ട് റിസൾട്ടൊക്കെ ഉണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ വെറുതെ പണി മേടിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കമൻറ്റുകളൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഞാനിത് നല്ല വർക്കിംഗ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നിങ്ങൾ അതിൻ്റെ വീഡിയോയും ഒന്ന് കണ്ടു നോക്കുക. ഞാൻ വേണമെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ചാനലിൽ കയറി കണ്ടാലും മതി. അപ്പം നമ്മുടെ ഇന്നത്തെ ഇതുണ്ടോ, ഈ ഒരു ടിപ്പ് ഇത്രയേ ഉള്ളൂ. ഞാനിത് ബാക്കി ഈ വരുന്ന ക്രീമുകളെല്ലാം തന്നെ ഈ ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് നന്നായിട്ട് കിടക്കാൻ നേരമോ അല്ലെങ്കിൽ നമുക്ക് സമയമൊക്കെ ഉള്ളപ്പം ഒന്ന് കയ്യിലും മുഖത്തും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അബ്സോർവ് ആയി പൊക്കോളും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക്